കവിതാരാമത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സിന്ധു വാസുദേവൻ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തത്തനംപുള്ളിയിൽ ജനനം. ഹയർ സെക്കൻഡറി അധ്യാപികയായിരുന്ന സിന്ധു വാസുദേവൻ സെയിൽസ് ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ അഡീഷണൽ സെക്രട്ടറിയായി ജോലി നോക്കുന്നു. കവിയും പ്രഭാഷകയുമാണ്. കറുത്തോൾ കരുത്തുറ്റോൾ, ലോത്ത്, നായ, ചിലന്തി, നഞ്ചിയമ്മ പാടുന്നു, കളിവീണ തുടങ്ങി നിരവധി കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമത്വം, പെണ്ണെഴുത്ത്, തുല്യത എന്നീ വാക്കുകൾ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുമ്പോൾ ആടിയുലയാതെ പെൺപക്ഷത്ത് ചുവടുറപ്പിച്ച് സിന്ധു വാസുദേവൻ തൻ്റെ കവിതകളിലൂടെ നിലപാട് വ്യക്തമാക്കുന്നു. കവിത പച്ചഞരമ്പ്. പ്രകൃതിയും ജീവജാലങ്ങളും ഹർഷപുളകിതമാകുന്ന പൗർണമിയിൽ നിലാവിനെ എറിഞ്ഞുടച്ച് ജീവിതനിരാസത്തിൻ്റെ ഏകാന്തതയിൽ നിന്നാണ് സിരകളെ ഫ്രീസറിൽ മരവിപ്പിച്ചുകൊണ്ട് എൻ്റെ പച്ചഞരമ്പ് എന്ന കവിതയ്ക്ക് ജന്മം നൽകിയത്. പ്യൂപ്പയിൽ നീ സുഷുപ്തിയിലാണ്ട ഹൃദുക്കൾ, പ്യൂപ്പയിൽ നീ സുഷുപ്തിയിലാണ്ട ഹൃദുക്കൾ, ശിശിരത്തെ വകഞ്ഞു മാറ്റി നിന്നിൽ മുളച്ച ചിത്രശലഭം, ഉഷസന്ധ്യയിൽ നീ ഇറുത്തെടുത്ത വർണ്ണരാജികൾ, വസന്തം പടിയിറങ്ങും മുന്നേ നിന്നിൽ വറ്റിപ്പോയ തേൻ കണങ്ങൾ, ഉർവരതയുടെ ഉറവകൾ നിലച്ച മദഗന്ധം, ഉർവരതയുടെ ഉറവകൾ നിലച്ച മദഗന്ധം, ഭൂഗർഭ നനവിലേക്കാഴ്ന്ന വേരറ്റ നിന്നിൽ ഉറഞ്ഞുപോയ പച്ചച്ചൂര്, ഉഷ്ണമേഖലകൾ നിന്നിൽ നിന്ന് അടർത്തി മാറ്റിയ ഇളങ്കാറ്റ്, ഉഷ്ണമേഖലകൾ നിന്നിൽ നിന്ന് അടർത്തി മാറ്റിയ ഇളങ്കാറ്റ്, പൗർണമിയിൽ നീ എറിഞ്ഞുടച്ച നിലാവ്, കറുത്തവാവിൽ നീ കരഞ്ഞു വറ്റിയ രാവുകൾ, ബോധിവൃക്ഷച്ചോട്ടിൽ നീ പെയ്തു തീർത്ത വിഷാദങ്ങൾ, മഹാപ്രളയത്തിൽ നീ നീന്തിക്കയറിയ നിലയില്ലാ കയങ്ങൾ, ഒറ്റത്തുരുത്തിൽ നീ പകർന്നാടിയ ഉന്മാദവേളകൾ, ശിശിരത്തിൽ നിന്നിൽ തിളച്ച താപോഷ്ണങ്ങൾ, നിരാസത്തിൻ താഴ്വരയിൽ നീ തീർത്ത ഏകാന്തതയുടെ തടവറകൾ, ഇരുളിനെ പിളർന്ന് നിന്നിലേക്ക് ആഴ്ന്നിറങ്ങിയ തീക്കാറ്റ് മിന്നാമിനുങ്ങായി, ചോര പൊടിഞ്ഞ ചരിത്രത്തിൽ പിടഞ്ഞ് നിന്നിൽ കുടിയേറിയ ദ്രാവിഡപുത്രി, ചോര പൊടിഞ്ഞ ചരിത്രത്തിൽ പിടഞ്ഞ് നിന്നിൽ കുടിയേറിയ ദ്രാവിഡപുത്രി, പുടം ചെയ്ത സീതയുടെ ഉടലിൻ ചുടലയിൽ ഇടം തേടാതെ, ചാരിത്രവിശുദ്ധിയുടെ ലബോറട്ടറിയിൽ സൂക്ഷ്മകോശങ്ങളാകാതെ, നീ ഫ്രീസറിൽ സൂക്ഷിച്ച ഹൃദയം ഉഷ്ണക്കാറ്റിൽ ചുട്ടുപൊള്ളുന്നു, ത്രസിക്കുന്ന ഹൃദയത്തിൽ നിന്നൊരു പച്ചഞരമ്പ് എന്നെ കെട്ടിവരിയുന്നു, ത്രസിക്കുന്ന ഹൃദയത്തിൽ നിന്നൊരു പച്ചഞരമ്പ് എന്നെ കെട്ടിവരിയുന്നു, നിന്നിലെ എന്നെയും എന്നിലെ നിന്നെയും വീണ്ടെടുക്കുന്നു, നിന്നിലെ എന്നെയും എന്നിലെ നിന്നെയും വീണ്ടെടുക്കുന്നു. കവിത നായ. ഫാസിസത്തിന് മുന്നിൽ, കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ
ഭരണകൂടത്തിന് മുന്നിൽ, എന്തിന് നമ്മുടെ കുടുംബങ്ങളിൽ, സൗഹൃദങ്ങളിൽ വരെ നമ്മുടെ വ്യക്തിത്വം അടിയറ വെച്ച് ഒരു സമാധാനപരമായ മുന്നോട്ട് പോക്കിന് വേണ്ടി വ്യക്തിത്വം അടിയറ വെച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവാറുണ്ട്. ആ ഒരു അവസ്ഥയാണ് എൻ്റെ നായ എന്ന കവിതയിൽ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. നായ. എനിക്കെപ്പോഴാണ് വാല് മുളച്ചത്? എനിക്കെപ്പോഴാണ് വാല് മുളച്ചത്? എൻ്റെ കൂർത്ത ചെവികൾ എപ്പോഴാണ് താഴേക്ക് തൂങ്ങിയത്? എൻ്റെ കൂർത്ത ചെവികൾ എപ്പോഴാണ് താഴേക്ക് തൂങ്ങിയത്? എൻ്റെ നാവുകൾ എപ്പോഴാണ് കീഴ്ത്താടിക്കും കീഴേ ഞാണ്ട് കിടന്നത്? എൻ്റെ നാവുകൾ എപ്പോഴാണ് കീഴ്ത്താടിക്കും കീഴേ ഞാണ്ട് കിടന്നത്? ഞാൻ എപ്പോഴാണ് വാലാട്ടി തുടങ്ങിയത്? ഞാൻ എപ്പോഴാണ് വാലാട്ടി തുടങ്ങിയത്? എപ്പോഴാണ് പാദങ്ങൾ നക്കി തുടങ്ങിയത്? എപ്പോഴാണ് പാദങ്ങൾ നക്കി തുടങ്ങിയത്? എപ്പോഴാണ് അനുസരണയാൽ ചുരുണ്ടു കൂടിക്കിടന്നത്? എപ്പോഴാണ് അനുസരണയാൽ ചുരുണ്ടു കൂടിക്കിടന്നത്? എപ്പോഴാണ് ഉച്ഛിഷ്ടം ഭക്ഷിച്ചു തുടങ്ങിയത്? എപ്പോഴാണ് ഉച്ഛിഷ്ടം ഭക്ഷിച്ചു തുടങ്ങിയത്? അപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. വിഴുങ്ങിയതൊക്കെ ഓക്കാനിച്ച് വീണ്ടും രുചിയോടെ കഴിച്ചപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. വിഴുങ്ങിയതൊക്കെ ഓക്കാനിച്ച് വീണ്ടും രുചിയോടെ കഴിച്ചപ്പോഴാണ് ഞാൻ കുരയ്ക്കാൻ മറന്നുപോയത്. കവിത അടുത്ത സ്റ്റേഷൻ വയൽക്കര. ചെറുകര സ്റ്റേഷനിൽ ഇമ്പമാർന്ന അനൗൺസ്മെൻറ്റ് കേട്ട് നിൽക്കുമ്പോൾ അവിടുത്തെ പാലയും യക്ഷിയും ഗ്രാമവും ഗ്രാമകുതൂഹലങ്ങളുമൊക്കെ സ്മൃതിമണ്ഡപത്തിൽ ഒരു കുളിരായിട്ട് ഇങ്ങനെ വരികയുണ്ടായി. കുട്ടിക്കാലത്തെ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മയിലേക്ക് പോയി എഴുതിയ കുറച്ച് വരികളാണ് എൻ്റെ അടുത്ത സ്റ്റേഷൻ വയൽക്കര എന്ന കവിത. നിർമ്മിതികൾ നമ്മുടെ ഗ്രാമത്തെ കവർന്നെടുക്കുന്ന ആ ഒരു വേവലാതിയാണ് ഈ കവിതയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അടുത്ത സ്റ്റേഷൻ വയൽക്കര, ഘനഗാംഭീര ശബ്ദം മണിമുത്തുപോൽ. അടുത്ത സ്റ്റേഷൻ വയൽക്കര, ഘനഗാംഭീര ശബ്ദം മണിമുത്തുപോൽ. നേരം ഇരുളുമുരന്തി നേരത്ത് ചുറ്റിലും വിസ്മയ കാഴ്ചകൾ കാണാം. അലങ്കാരദീപങ്ങൾ മിന്നിമറയുന്നു, താഴെ മഴ പോൽ പെയ്തിറങ്ങും പ്രകാശം. അലങ്കാരദീപങ്ങൾ മിന്നിമറയുന്നു, താഴെ മഴ പോൽ പെയ്തിറങ്ങും പ്രകാശം. ജന്മനാടിൻ വയൽ മണമോർമ്മയിൽ സ്തംഭിച്ചു നിൽപ്പൂ വയൽക്കര സ്റ്റേഷനിൽ. ജന്മനാടിൻ വയൽ മണമോർമ്മയിൽ സ്തംഭിച്ചു നിൽപ്പൂ വയൽക്കര സ്റ്റേഷനിൽ. ആമ്പൽ പൂവിടും ചെന്താമരമൊട്ടുകൾ കൂമ്പി നിൽക്കുമ പാടങ്ങളില്ല പാടവരമ്പുകൾ. ആമ്പൽ പൂവിടും ചെന്താമരമൊട്ടുകൾ കൂമ്പി നിൽക്കുമ പാടങ്ങളില്ല പാടവരമ്പുകൾ. കൊയ്തു കൂട്ടിയ കറ്റയടുക്കിയും വെയിലത്തുണക്കി മെതിച്ചും വട്ടിയിൽ കാറ്റിൽ പേറ്റി പതിരു ചികഞ്ഞതും കതിർക്കുലകൾ മെടഞ്ഞ് വീടിനൈശ്വര്യ കണിയാമുമ്മറ തലങ്കാരമായതും. അമ്മതൻ കയ്യിലെ ഈർക്കിലിൻ പേടിയാൽ വൈക്കോൽ തുറ കീഴെ പിണങ്ങിയൊളിച്ചതും വയൽക്കരപ്പാലയിൽ പരിമളമൊഴുകും ഗാനാലാപം മുടിയഴിച്ചിട്ട യക്ഷികൾ. യക്ഷിയില്ല, പാലയില്ല, പാടവരമ്പുമില്ല, അവിടെ തലയുയർത്തി നിൽപ്പുണ്ടൊരു കൂറ്റൻ കാറ്റാടിയന്ത്രം. ഡോൺ കിറ്റ്സോട്ടിൻ പടയോട്ടമോർമ്മയിൽ പടവാളിൻ മൂർച്ചയിൽ കുതിരപ്പുറമേറി മിന്നൽ പിണരായി. ഓർമ്മയിലൊരു കളപ്പുര മായാതെ നിൽപ്പൂ ബാല്യത്തിലുച്ച വെയിലേൽക്കാതെ കാത്തതും. ഡോൺ കിറ്റ്സോട്ടിൻ പടയോട്ടമോർമ്മയിൽ പടവാളിൻ മൂർച്ചയിൽ കുതിരപ്പുറമേറി മിന്നൽ പിണരായി.
ഓർമ്മയിലൊരു കളപ്പുര മായാതെ നിൽപ്പൂ ബാല്യത്തിലുച്ച വെയിലേൽക്കാതെ കാത്തതും. പുഞ്ചപ്പാടത്തൊരത്ഭുത കൊട്ടാരം മിഴിനട്ടു നിൽപ്പൂ കൂവിയെത്തും പഴുതാര വണ്ടികൾ. അന്യമായില്ലേ പാടവരമ്പുകൾ അന്നമൂട്ടും ഗ്രാമവിശുദ്ധിയും. കുഞ്ഞിളങ്കാലാൽ ജലമുത്ത് തത്തിക്കളിച്ചൊര ബാല്യകാലങ്ങളും. നെൽക്കതിരിലും അവയ്ക്കും ചിത്രശലഭങ്ങളെങ്ങോ മറഞ്ഞുപോയി. വാനിൽ പറക്കുന്നു യന്ത്രത്തുടിപ്പുള്ള പക്ഷികൾ. നെൽക്കതിരിലും അവയ്ക്കും ചിത്രശലഭങ്ങളെങ്ങോ മറഞ്ഞുപോയി. വാനിൽ പറക്കുന്നു യന്ത്രത്തുടിപ്പുള്ള പക്ഷികൾ. ഓണനിലാവിൻ നിറമേന്തി മഞ്ഞശലഭങ്ങൾ പൂവായി വിരിയുന്നു. കതിർമണികൾ കൊത്തിപ്പറക്കുന്നു ചെഞ്ചായം ചുണ്ടിൽ പുരട്ടിയ തത്തകൾ. മൂളിപ്പറക്കുമോണത്തുമ്പിയെ കല്ലെടുപ്പിച്ചെന്ന് മെല്ലെ ഉയർത്തവേ ചിറകറ്റ ഉടലുമായി തേങ്ങിക്കരഞ്ഞതും ഓർമ്മയിൽ വ്രണമായി നിൽപ്പൂ. വിണ്ടുകീറിയ പാടത്തിന്മാറിൽ പൂട്ടിയ കന്നുകൾ ഏന്തി വലിച്ചു കലപ്പയാൽ ചാലുകൾ കീറി. വിണ്ടുകീറിയ പാടത്തിന്മാറിൽ പൂട്ടിയ കന്നുകൾ ഏന്തി വലിച്ചു കലപ്പയാൽ ചാലുകൾ കീറി. കാലവർഷത്തിനാദ്യ നീർത്തുള്ളി മൺകട്ടയിൽ ഒരു നെടുവീർപ്പായി പുതുമണ്ണിൻ ഗന്ധമുയർത്തി. ആയിരത്താണ്ടിൻ പരിണാമസന്ധ്യയിൽ നിന്നുണരും തളിർപ്പച്ച ഒരോർമ്മയായി നിൽപ്പൂ. ആയിരത്താണ്ടിൻ പരിണാമസന്ധ്യയിൽ നിന്നുണരും പച്ചപ്പൊരോർമ്മയായി നിൽപ്പൂ. കവിത നഞ്ചിയമ്മ പാടുന്നു. നഞ്ചിയമ്മയെ നമ്മൾ ആഘോഷിക്കുകയുണ്ടായി, ഹൃദയത്തിലേറ്റുകയുണ്ടായി. നഞ്ചിയമ്മ ഹൃദയം പൊട്ടിപ്പാടിയ, മകൾ മരിച്ച സന്ദർഭത്തിൽ പോലും ഹൃദയം പൊട്ടിപ്പാടിയ ആ പാട്ടുകളൊക്കെ നമ്മൾ ആഘോഷിച്ചു. എന്നാൽ ആ സമൂഹം, ഗോത്ര സമൂഹം ഇപ്പോഴും മണ്ണിന് വേണ്ടിയുള്ള യുദ്ധത്തിലാണ്. അപ്പം നഞ്ചിയമ്മയുടെ പാട്ട് ആ ഗോത്ര സമൂഹത്തിൻ്റെ ആകെയുള്ള പാട്ടായിട്ട്, വേദനയായിട്ട് പ്രതിപാദിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ നഞ്ചിയമ്മ പാടുന്നു എന്ന കവിത എഴുതിയത്. നഞ്ചിയമ്മ പാടുന്നു. കറുത്ത വെളുത്ത വെളുക്കെ ചിരിക്കാൻ മറന്നു. കറുത്ത വെളുത്ത വെളുക്കെ ചിരിക്കാൻ മറന്നു. മധുവിൻ്റെ ഊരിൻ്റെ മണം വെളുത്തയിൽ നിറഞ്ഞു. മധുവിൻ്റെ ഊരിൻ്റെ മണം വെളുത്തയിൽ നിറഞ്ഞു. പള്ളപ്പൈക്കിൻ്റെ കത്തിക്കാളുന്ന സൂര്യൻ്റെ എരിച്ചിൽ. പള്ളപ്പൈക്കിൻ്റെ കത്തിക്കാളുന്ന സൂര്യൻ്റെ എരിച്ചിൽ. ആദിമ ഗോത്രമുത്തച്ഛൻ്റെ ഊരു തേടി വെളുത്ത നാട് കാണി ഇതിമലയിൽ. ആദിമ ഗോത്രമുത്തച്ഛൻ്റെ ഊരു തേടി വെളുത്ത നാട് കാണി ഇതിമലയിൽ. ചുരത്തിൽ ചങ്ങലക്കെട്ട് സായിപ്പിൻ്റെ ആക്രോശം ഗോത്രചരിത്രം. ചുരത്തിൽ ചങ്ങലക്കെട്ട് സായിപ്പിൻ്റെ ആക്രോശം ഗോത്രചരിത്രം. എനിച്ച് ഉച്ചുവ പോയോണ്ടും വെളുത്ത ഞെരിപിരി കൊണ്ടു. എനിച്ച് ഉച്ചുവ പോയോണ്ടും വെളുത്ത ഞെരിപിരി കൊണ്ടു. ഈ ടോയ്ലറ്റിൻ്റെ കവാടത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ജലതരംഗം. ഈ ടോയ്ലറ്റിൻ്റെ കവാടത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ജലതരംഗം. വെളുത്ത ക്ലോസറ്റിൽ അമർന്നിരിക്കെ നഞ്ചിയമ്മ പാടുന്നു. വെളുത്ത ക്ലോസറ്റിൽ അമർന്നിരിക്കെ നഞ്ചിയമ്മ പാടുന്നു. നാടുമേ ചിനിതോ ദൈവമകളെ എനിച്ചു വിട്ടുകൊടുക്കാമാട്ടെ ദൈവമകളെ. നാടുമേ ചിനിതോ ദൈവമകളെ എനിച്ചു വിട്ടുകൊടുക്കാമാട്ടെ ദൈവമകളെ. തുടിതാളത്തിൽ വെളുത്ത പള്ളവേദനയാൽ പുളഞ്ഞു ഗോത്രമുത്തച്ഛന്മാർ ചുരമിറങ്ങി. തുടിതാളത്തിൽ വെളുത്ത പള്ളവേദനയാൽ പുളഞ്ഞു ഗോത്രമുത്തച്ഛന്മാർ ചുരമിറങ്ങി. കവിത വാവുബലി. കഴിഞ്ഞ കർക്കിടവാവിൻ്റെ അന്ന് വളരെ സംഘർഷഭരിതമായിരിക്കുന്നൊരു സമയത്ത് മണിപ്പൂരിലെ വീഡിയോ ദൃശ്യങ്ങളിങ്ങനെ കാണുകയുണ്ടായി. അപ്പോൾ അവിടെ
കുക്കി വിഭാഗമായിക്കോട്ടെ മെയ്തേ വിഭാഗമായിക്കോട്ടെ ഇരയാക്കപ്പെടുന്നത് ഒക്കെയും സ്ത്രീകളാണ്. സ്ത്രീകളെ പരസ്യമായി വിവസ്ത്രരാക്കിക്കൊണ്ട് പരസ്യമായി നഗരത്തിലൂടെ നടത്തുകയും അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തുകൊണ്ട് വധിക്കുകയും ചെയ്യുകയാണ്. ആ മനസ്സലിയിപ്പിക്കുന്ന ആ കാഴ്ച കണ്ട് എഴുതിയ കുറച്ച് വരികളാണ് വാവുബലി എന്ന കവിത. കൈകൊട്ടി വിളിച്ചു ഞാൻ നനഞ്ഞ കൈകളാൽ പിതൃക്കളെ നിങ്ങളെ ഈ വാവിൻ ശ്രാദ്ധമൂട്ടുവാൻ. കൈകൊട്ടി വിളിച്ചു ഞാൻ നനഞ്ഞ കൈകളാൽ പിതൃക്കളെ നിങ്ങളെ ഈ വാവിൻ ശ്രാദ്ധമൂട്ടുവാൻ. ആവിപാറും പടച്ചോരുരുളയാൽ ഇലച്ചീന്തിൽ എള്ളും പൂവും ദർഭയിലിറ്റിച്ച നീരും. ആവിപാറും പടച്ചോരുരുളയാൽ ഇലച്ചീന്തിൽ എള്ളും പൂവും ദർഭയിലിറ്റിച്ച നീരും. പിതൃതർപ്പണം പുണ്യം മോക്ഷമിച്ഛിക്കും ആത്മാക്കൾ കാക്കയായെത്തിടും. കൈകൊട്ടി വിളിച്ചു ഞാൻ എത്രയോ വന്നില്ലല്ലോ ഒരു ബലിക്കാക്കയും. വിഷണ്ണം മകതാരിലൊരു കാക്ക നിലവിളിച്ചെത്തുന്നു മോക്ഷാർത്ഥിയാകുവാൻ മോഹമില്ല. കൈകൊട്ടി വിളിച്ചു ഞാൻ എത്രയോ വന്നില്ലല്ലോ ഒരു ബലിക്കാക്കയും. വിഷണ്ണം മകതാരിലൊരു കാക്ക നിലവിളിച്ചെത്തുന്നു മോക്ഷാർത്ഥിയാകുവാൻ മോഹമില്ല. പിന്നിലൊരായിരം ചോരയിട്ടും ബലിക്കാക്കകൾ കലമ്പുന്നു. ചിറകിലണയാത്ത തീയുമായി ഉടൽ പാതി വെന്ത കാക്കകൾ കരയും ചിലമ്പിച്ചയൊച്ചകൾ. പിന്നിലൊരായിരം ചോരയിട്ടും ബലിക്കാക്കകൾ കലമ്പുന്നു. ചിറകിലണയാത്ത തീയുമായി ഉടൽ പാതി വെന്ത കാക്കകൾ കരയും ചിലമ്പിച്ചയൊച്ചകൾ. നിങ്ങൾ കണ്ടുവോ ഞങ്ങളെ തീയിലെരിച്ച ഉടലുകൾ? കേട്ടുവോ നിങ്ങൾ നിശബ്ദമാം നിലവിളി? നിങ്ങൾ കണ്ടുവോ ഞങ്ങളെ തീയിലെരിച്ച ഉടലുകൾ? കേട്ടുവോ നിങ്ങൾ നിശബ്ദമാം നിലവിളി? ബലിച്ചോറുണ്ണുവാനാവില്ല, ഗോത്രങ്ങളായി പൊരുതി മരിക്കുവാനാവില്ല. ഇരുളിൻ കനക്കും വിസ്ഫോടനങ്ങളിൽ കുരുതിക്കളമായി രത്നനഗരം. ബലിച്ചോറുണ്ണുവാനാവില്ല, ഗോത്രങ്ങളായി പൊരുതി മരിക്കുവാനാവില്ല. ഇരുളിൻ കനക്കും വിസ്ഫോടനങ്ങളിൽ കുരുതിക്കളമായി രത്നനഗരം. കത്തിയുരുകിത്തിളയ്ക്കും ഗോത്രജടങ്ങൾ വംശസിദ്ധാന്ത മഹിമകൾ. പകവേവുമടുപ്പിൽ വീടുകൾ എരിയുന്നതണയാത്തിക്കാറ്റിൽ. കത്തിയുരുകിത്തിളയ്ക്കും ഗോത്രജടങ്ങൾ വംശസിദ്ധാന്ത മഹിമകൾ. പകവേവുമടുപ്പിൽ വീടുകൾ എരിയുന്നതണയാത്തിക്കാറ്റിൽ. ചോരത്തുടുപ്പിൽ തായ്ക്കുലം അഖണ്ഡ ഭാരതം. കുക്കികൾ ഹെയ്തികൾ വംശവെറികളിൽ ഉരുകുന്നിതെത്ര. ഉടലൊറ്റൊരാത്മാക്കളായിരം ബലിച്ചോറു കൊത്തുവാനാവാതെ. ചോരത്തുടുപ്പിൻ തായ്ക്കുലം അഖണ്ഡ ഭാരതം. കുക്കികൾ ഹെയ്തികൾ വംശവെറികളിൽ ഉരുകുന്നിതെത്ര. ഉടലൊറ്റൊരാത്മാക്കളായിരം ബലിച്ചോറു കൊത്തുവാനാവാതെ. കൈകൊട്ടുന്നു ഞാൻ വരിക കരിമ്പക്ഷികൾ ബലിച്ചോറു കൊത്തിടാൻ. കൈകൊട്ടുന്നു ഞാൻ വരിക കരിമ്പക്ഷികൾ ബലിച്ചോറു കൊത്തിടാൻ. ആത്മാവുറങ്ങാത്ത നഗ്നമാമേനിയിൽ കൊത്തിപ്പറിക്കും നരഭോജികൾ. ആത്മാവുറങ്ങാത്ത നഗ്നമാമേനിയിൽ കൊത്തിപ്പറിക്കും നരഭോജികൾ. ശ്വാസം നിലയ്ക്കാതെ ജഡമായി നടക്കും തരുണികൾക്കേകാം നമുക്കീ ബലിച്ചോർ. ശ്വാസം നിലയ്ക്കാതെ ജഡമായി നടക്കും തരുണികൾക്കേകാം നമുക്കീ ബലിച്ചോർ. മര്യാദ പുരുഷന്മാരാട്ടിത്തെളിക്കുമീ ഉടലുകൾ ഒഴുക്കാം ഗംഗയിൽ ആർഷ സംസ്കാര പുണ്യം. മര്യാദ പുരുഷന്മാരാട്ടിത്തെളിക്കുമീ ഉടലുകൾ ഒഴുക്കാം ഗംഗയിൽ ആർഷ സംസ്കാര പുണ്യം. കവിത സിയോണിസ്റ്റ് കേക്ക്. കഴിഞ്ഞ ദിവസം എൻ്റെ പിറന്നാളിന് കേക്ക് മുറിച്ച് ആഘോഷിച്ചപ്പോൾ
ആ ദിവസങ്ങളിലാണ് പലസ്തീനിലെ കുട്ടികളുടെ വളരെ ദയനീയമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണാനിടയായത്. ആ സമയത്ത് എഴുതിയ കുറച്ച് വരികളാണ് എൻ്റെ സിയോണിസ്റ്റ് കേക്ക് എന്ന കവിത. നിയോൺ വെട്ടം അണയുന്നു ആയുർരേഖയിൽ 40 ആണ്ടിൻ സൂര്യചന്ദ്രോദയം. നിയോൺ വെട്ടം അണയുന്നു ആയുർരേഖയിൽ 40 ആണ്ടിൻ സൂര്യചന്ദ്രോദയം. കത്തും മെഴുതിരി ഒലീവില ചാർത്തിയ കേക്ക്, കത്തും മെഴുതിരി ഒലീവില ചാർത്തിയ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ ഉച്ചരിക്കാൻ നാവ് ഉയർത്തുന്നു, ഹാപ്പി ബർത്ത്ഡേ ഉച്ചരിക്കാൻ നാവ് ഉയർത്തുന്നു. കേക്ക് തുളച്ചൊരു മിസൈൽ, കേക്ക് തുളച്ചൊരു മിസൈൽ. ഒലീവിലയിൽ പടരും ചോര, ഒലീവിലയിൽ പടരും ചോര. ഒരു കുഞ്ഞു നിലവിളി കെട്ടടങ്ങുന്നു, ഒരു കുഞ്ഞു നിലവിളി കെട്ടടങ്ങുന്നു. ഗാസയിൽ കാർപ്പറ്റ് ബോംബിൻ യുദ്ധമഹോത്സവം, ഗാസയിൽ കാർപ്പറ്റ് ബോംബിൻ യുദ്ധമഹോത്സവം. നിയോൺ വട്ടം അണയുന്നു 1 കോടി സൂര്യന്മാർ പൊട്ടിച്ചിതറുന്നു, നിയോൺ വട്ടം അണയുന്നു 1 കോടി സൂര്യന്മാർ പൊട്ടിച്ചിതറുന്നു. പിഞ്ചിളം പൈതങ്ങൾ പൂത്തിരി പോൽ കത്തിച്ചിതറുന്നു, പിഞ്ചിളം പൈതങ്ങൾ പൂത്തിരി പോൽ കത്തിച്ചിതറുന്നു. പുണ്യങ്ങൾ കെട്ടര പുണ്യഭൂമിയിൽ നുണയാൻ നമുക്ക് ചോരയിട്ടും കേക്ക്, പുണ്യങ്ങൾ കെട്ടൊര പുണ്യഭൂമിയിൽ നുണയാൻ നമുക്ക് ചോരയിട്ടും കേക്ക്. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.